നമസ്കാരം. സുധാകരൻ വാ തുറന്നാൽ പോക്കാം. ഒന്നുകിൽ ഇടതുപക്ഷത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ വേണ്ട എന്ന് പറയാം, അല്ലെങ്കിൽ മുഖ്യൻ പിണറായി വിജയനെ അപമാനിക്കാൻ. ഇനി രണ്ടിനും അല്ലാതെ വേറൊന്നിനും എന്തായാലും സുധാകരൻ വാ തുറക്കാൻ പോകുന്നില്ല. എന്തിനേറെ പറയുന്നു, കോൺഗ്രസിനെ ഒന്ന് രക്ഷപ്പെടുത്തുവാൻ പോലും സുധാകരൻ വാ തുറക്കാറില്ല. കേരള രാഷ്ട്രീയത്തിൽ കത്തിക്കേറാനാണ് സുധാകരൻ ഓരോ തോന്നിവാസങ്ങൾ കാണിച്ചു കൂടുന്നത്. പക്ഷേ കേരളത്തിലുള്ളവർ മണ്ടന്മാരല്ലാത്തതുകൊണ്ട് സുധാകരന്റെ പരിപാടികളൊന്നും അങ്ങോട്ട് ഏക്കുന്നില്ല. കൂടാതെ തിരിച്ച് എട്ടിന്റെ പണിയാണ് കിട്ടുന്നത് താനും. അപ്പോ ഇപ്പോ മുഖ്യമന്ത്രിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ KPCC പ്രസിഡന്റ് കെ സുധാകരനെതിരെ DYFI ദേശീയ അധ്യക്ഷൻ എ റഹീം MP രംഗത്ത് വരുമ്പോൾ ഒന്നോർക്കുക, സുധാകരൻ അധിക്ഷേപിച്ചത് കേവലം പിണറായി വിജയനെ മാത്രമല്ല, മറിച്ച് കേരള ഭരണകൂടത്തെ മൊത്തത്തിലാണ്. മുഖ്യമന്ത്രിയെ ചെത്തുകാരന്റെ മകനെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കാൻ ശ്രമിച്ച അതേ നാവുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും മലിനമായ വാക്കുകൾ ആവർത്തിക്കുന്നത്. അത്ഭുതമില്ല, സുധാകരനാണ് ആയുധവും അക്രമവും അശ്ലീലവും അല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന്റെ വായിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ആധുനിക കേരളം കേൾക്കാൻ ആഗ്രഹിക്കാത്തത് മാത്രമേ ശ്രീ കുംഭക്കിട് സുധാകരന്റെ മലിനമായ നാക്കിൽ നിന്നും കേൾക്കുവാൻ കഴിയത്തുള്ളൂ. വ്യാജ ഡോക്ടറായ മോൺസൺ മാവുങ്കലിന് മുന്നിൽ ചികിത്സക്കായി പോയ മഹാനാണ് പുള്ളിക്കാരൻ. എന്ത് ചികിത്സയെന്ന കേരളത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തിനേറെ പറയുന്നു, സുധാകരന് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല അവിടെ പോയത് എന്തിനു വേണ്ടിയാണ്. എനിക്ക് തോന്നിയാൽ ഞാൻ BJPയിൽ പോകുമെന്ന് പറഞ്ഞ വ്യക്തി BJPയിൽ പോകാനും തട്ടിപ്പ് ഡോക്ടറുടെ മുന്നിൽ ചികിത്സ തേടി പോകാനും പ്രാപ്തമായ മനസ്സും ശരീരവുമാണ് ഖദറിൽ മൂടിക്കെട്ടി പൊതിഞ്ഞു വച്ചിരിക്കുന്ന സുധാകരൻ എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് ഇതുമാത്രമല്ല, ഇതിനപ്പുറവും പ്രതീക്ഷിക്കണം. ഉടയാത്ത ഖദറും കറപുരണ്ട മനസ്സുമാണ് സത്യത്തിൽ സുധാകരന്റെ. ധാർഷ്ട്യവും ധിക്കാരവുമാണ് അദ്ദേഹത്തിന്റെ നടപ്പിലും വാക്കിലും മൂക്കിലും ഉള്ളത്. ആരെങ്കിലും വെല്ലുവിളിക്കാതെ അദ്ദേഹത്തിന്റെ ഒരു ദിവസം കടന്നു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഇല്ല എന്നതാണ് ഉത്തരം. ഒരു പരിഷ്കൃത സമൂഹത്തിനും ചേരാത്ത രാഷ്ട്രീയ വ്യക്തിത്വമാണ് KPCC പ്രസിഡന്റ് എന്നും AA റഹീം വിമർശിച്ചു വയ്ക്കുന്നു. തൃക്കാക്കരയിൽ സുധാകരന് പരാജയ ഭീതിയുണ്ട് സത്യത്തിൽ. ആ ഭീതിയാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരം തരംതാണ പ്രസ്താവന നടത്തുവാൻ കാരണവും. ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കലാണ് പ്രധാന ലക്ഷ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം പക്ഷേ കേരള ജനത കേൾക്കുന്നുണ്ട് എന്നുള്ള കാര്യം സുധാകരൻ മറക്കുന്നു. തൃക്കാക്കരയും കേരളമാകെയും കേൾക്കാൻ ആഗ്രഹിക്കാത്ത മോശമായ ഭാഷാപ്രയോഗമാണ് കോൺഗ്രസ് നേതാവായ സുധാകരൻ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയത്. ജനഹൃദയങ്ങളിലാണ് പിണറായി വിജയന്റെ സ്ഥാനം, അത് മറക്കണ്ട. സുധാകരന്റെ അധിക്ഷേപത്തിന് തകർക്കുവാൻ കഴിയില്ല പിണറായി എന്ന് പറയുന്ന കരുത്തിന്, അല്ലെങ്കിൽ അങ്ങനൊരു വ്യക്തിത്വത്തിന്. കേരളത്തിന്റെ കാവലും കരുതലുമാണ് ജനങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട പിണറായി വിജയൻ. തൃക്കാക്കരയിലെ വോട്ടർമാർ സുധാകരന് മറുപടി നൽകും എന്നതിലും യാതൊരു സംശയം വേണ്ട. കാരണം ഇതെല്ലാം കേരളം കേൾക്കുന്നുണ്ട്, ഇത് തൃക്കാക്കര കേൾക്കുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയെ പട്ടിയെന്ന് വിളിച്ചിട്ടില്ല എന്ന് KPCC പ്രസിഡന്റ് കെ സുധാകരൻ ഇന്നലെ രാത്രിയോടെ പറഞ്ഞിരുന്നു. താൻ നടത്തിയത് മലബാറിലെ സാധാരണ പ്രയോഗമാണെന്നാണ് സുധാകരൻ പറയുന്നത്. പിണറായിയെ പട്ടിയെന്ന് വിളിച്ചിട്ടില്ല, അങ്ങനെ തോന്നിയെങ്കിൽ ആ പരാമർശം പിൻവലിക്കുന്നു എന്നതാണ് സുധാകരന്റെ ഒരു ഇത്. അതായത് മുഖ്യമന്ത്രിയെ അപമാനിച്ചിട്ടില്ല എന്നും സുധാകരൻ പറയുന്നു. തൃക്കാക്കര തിരഞ്ഞെടുപ്പിൽ നേരിട്ടിറങ്ങി പ്രചരണം നടത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ചങ്ങല പൊട്ടിയ പട്ടിയെ പോലെയാണ് മുഖ്യമന്ത്രി തൃക്കാക്കരയിൽ എത്തിയിരിക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം. അതേ തുടർന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉടലെടുത്തത്. മുഖ്യമന്ത്രിയെ ചങ്ങല പൊട്ടിയ നായ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത് സംസ്കാര ശൂന്യത തന്നെയാണ്. പറഞ്ഞതൊക്കെ പിൻവലിച്ചിട്ടൊന്നും കാര്യമില്ല സുധാകരൻ. നിങ്ങളിൽ നിന്നും ഇത്രയൊക്കെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.